രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. ഓം നമോ ഹരേ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപാദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ അനന്തായ കൃപാപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരുർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ മൂകം കരോതി വാചാലം ബംഹും ലഘ്യേത ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം ശ്രീഗുരും ദൈനതാരിണം. മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരു മന്മഹാദന മന്നുഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതൻ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर ब्रह्मानंदे. हरि हरि बोल. हरे हरे कृष्ण माताजी हरे प्रणाम। कृष्ण. कृष्णाय वासुदेवाय हरे परमात्मने प्रणतक्लेशनाशाय गोविन्दाय नमो नमः. पंचतत्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिगं. हरे कृष्ण. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. माताजी प्रणाम। ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. നമ്മൾ 19-ാം അധ്യായമാണ് ചർച്ച ചെയ്തിരിക്കുന്ന സ്കന്ധം 1 അധ്യായം 19.
മഹാരാജ പരീക്ഷത്തിന്റെ മരണം സ്വീകരിക്കല്, അതായത് 7 ദിവസത്തിനകം തക്ഷക നാഗത്തിന്റെ കടിയേറ്റം മരണം സംഭവിക്കുമെന്നറിഞ്ഞ ശേഷം സ്വീകരിച്ച ആത്മീയ നടപടികള് അതാണ് വിവരിക്കുന്നത്. ശൃംഗിയുടെ ശാപം. ആരാണ് ശൃംഗി? ശമീക ഋഷിയുടെ മകൻ ആയ ബ്രാഹ്മണപുത്രനാണ് ശൃംഗി. പരീക്ഷിത്ത് മഹാരാജാവ് തന്റെ പിതാവിനെ അപമാനിച്ചു. ഇതറിഞ്ഞാണ് ശാപം നൽകിയത്. പിന്നെയോ പരീക്ഷത്തിന് അതില് ഒട്ടും ദേഷ്യം വന്നില്ല. എന്താണ്? പശ്ചാത്താപമാണ് ഉണ്ടായത്. അതായത് താൻ അങ്ങനെ പ്രവർത്തിക്കാൻ പാടില്ല. താൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടത് തന്റെ അത്യാവശ്യമാണ്. അപ്പൊ ആ ശാപവിവരം അറിഞ്ഞ രാജാവ് തന്റെ തെറ്റ് തിരിച്ചറിയുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾക്ക് തരുന്ന ഓരോ പാഠങ്ങളാണ് ഇവിടെ പറയുന്നത്. പരീക്ഷിത രാജാവ് തന്റെ തെറ്റ് തിരിച്ചറിയുന്നു. അതുപോലെ നമ്മളും അങ്ങനത്തെങ്കിലും ചെയ്തു കഴിഞ്ഞാല് ആ തെറ്റ് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ബ്രാഹ്മണനെ അപമാനിച്ചതിൽ ആത്മാർത്ഥമായി അദ്ദേഹം പശ്ചാത്തപിക്കുന്നു. തെറ്റ് തിരിച്ചറിഞ്ഞ് നമ്മള് ആരോടായാലും അത് പശ്ചാത്തപിക്കണം. എന്നിരുന്ന് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി എന്നുള്ളത്. ഉടനെ അദ്ദേഹം എന്ത് ചെയ്തു? ഇതൊരു ഭഗവാന്റെ പദ്ധതിയാണെന്ന് വിചാരിച്ചുകൊണ്ട് രാജ്യം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. രാജ്യം ഉപേക്ഷിക്കാനായിട്ട്. അപ്പൊ തന്റെ രാജ്യഭാരങ്ങൾ ഭാരം ഒക്കെ ആരെ ഏൽപ്പിച്ചു? പുത്രനായ ജനമേജയനെ എല്ലാം ഏൽപ്പിച്ചു. ഏത് നദീതീരത്തേക്ക് പോയി? ഗംഗാ നദീതീരത്തേക്ക് പോയി മരണത്തിനായി ആത്മീയമായി തയ്യാറെടുക്കാൻ വേണ്ടി അദ്ദേഹം പോയി. അത് കഴിഞ്ഞിട്ട് പ്രായോപവേശം, എന്താണ്? ഭക്ഷണവും വെള്ളവും ഉപേക്ഷിച്ച് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. അപ്പൊ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങൾ എങ്ങനെ ഭഗവത് സ്മരണയിൽ ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. ആ സമയത്താണ് ആര് വന്നത്? ഋഷിമാരുടെ വരവ്, അല്ലെ? അത് എന്താണ്? നിരവധി മഹർഷിമാർ അത് കേട്ടറിഞ്ഞിട്ട്, ഇന്നത്തെ പോലെ ഇതൊന്നുമില്ല, മാധ്യമങ്ങളൊന്നുമില്ല ഇതൊക്കെ അറിയാനായിട്ട്. ഇതെല്ലാം കേട്ടറിഞ്ഞ് അതീന്ദ്രിയ ജ്ഞാനികളായ കുറെ നിരവധി മഹർഷിമാര് ഗംഗാതീരത്തെത്തുന്നു. പരീക്ഷിത്ത് അവരെ ആദരപൂർവം സ്വീകരിക്കുന്നു, ബഹുമാനിക്കുന്നു. എന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കാനിരിക്കുകയാണ്. ആ സമയത്ത് ആര് കൂടി വന്നു? ആ സമയത്ത് വ്യാസദേവന്റെ ശ്രേഷ്ഠനും പ്രഭാവശാലിയുമായ പുത്രൻ. അതാരാണ്? ശുകദേവ ഗോസ്വാമി അവിടേക്ക് എത്തുന്നു. ഇതാണ് നമ്മള് മനസ്സിലാക്കി വന്നത്. ഇനി ശുകദേവ ഗോസ്വാമി എങ്ങനെയുള്ളതാണ്? അദ്ദേഹത്തിന് 16 വയസ്സാണ്, അല്ലെ? 16 വയസ്സ് പ്രായമുള്ള നല്ലൊരു യുവാവിന്റെ രൂപമായിരുന്നു. ദേഹ സൗന്ദര്യവും അതുല്യമായിരുന്നു. അത്രയും അതീന്ദ്രിയ തേജസ്സായിരുന്നു അദ്ദേഹത്തിന്. ഭൗതിക ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തിന് യാതൊരു ബോധവും ഇല്ലായിരുന്നു. ഭൗതികതയില് ഒന്നും ബന്ധനസ്ഥനാകാത്ത ഒരു മഹായോഗിയുടെ മട്ടിലാകുന്നു. അദ്ദേഹം യാതൊരു ആഡംബരവും ഇല്ലാതെ, ലോകാസക്തി ഇല്ലാതെ സഞ്ചരിച്ചു. എന്നിട്ടോ ചില സാധാരണ കുട്ടികൾ അദ്ദേഹത്തിന്റെ പിന്നാലെ കൗതുകത്തോടെ നടന്നിരുന്നു. യാതൊരു വസ്ത്രമില്ലാതെയാണ് അദ്ദേഹം യുവാവായിട്ട്. അത്രയും സൗന്ദര്യവാനായിരുന്നു. പിന്നെ വസ്ത്രത്തെക്കുറിച്ച് ചിന്ത പോലും ഇല്ലാതെ. അപ്പൊ കുട്ടികള് അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടി. എന്നാൽ അവിടെ കൂടിയിരുന്ന മഹർഷിമാര് അദ്ദേഹത്തെ കണ്ട വഴിക്ക് എന്ത് ചെയ്തു? എഴുന്നേറ്റ് ആദരം പ്രകടിപ്പിച്ചു. അവര് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു പരീക്ഷിത രാജാവ് വരും, അതിന്റെ പിന്നാലെ ആരവിടെ എത്തും? ശുകദേവ ഗോസ്വാമി അവിടെ എത്തും എന്നുള്ളത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ആത്മീയ മഹത്വമാണ് അവിടെ പറയണത്. ഇനി നമുക്ക് ശ്ലോകത്തിലൂടെ പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ തം ദൃഷ്ടവർഷം സുകുമാരപാദ കരോരുബാഹും സകപോല ഗാത്രം ചാർവായ ദാക്ഷോന്ന സതുല്യകർണ സുഭ്രാനനം കമ്പുസുജാതകണ്ഠം. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ ശരീരപ്രകൃതികള് എന്ന് പറയാണ്. തം അദ്ദേഹത്തെ ദി അഷ്ട 16 വർഷം, അതായത് 16 വയസ്സാണ്. വർഷങ്ങൾ. സുകുമാരൻ ദേഹ സൗന്ദര്യത്തെ പറ്റി പറയാണ്. പാദ കര
ഊരു, ഇത് ബാഹു, കൈകാലുകള്, കയ്യ് എവിടത്തെ തുടകളും കവിഞ്ഞ് താഴേക്ക്. ബാഹു കൈകൾ, അംശ താളുകൾ, കപോല നെറ്റി, ഗാത്രം ശരീരം, ചാരു മനോഹരമായ, ആയത വലിപ്പമേറിയ, അക്ഷ നേത്രങ്ങൾ, ഉന്നസ ഉയർന്ന മൂക്ക്, തുല്യമായ, കർണങ്ങൾ, സുബ്രു ആനനം, കൃഷ്ണ കേൾക്കണുണ്ടാ? ശംഖ്, സുജാത കൃത്യമായി വിരമിച്ചു, കണ്ഠം. എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന്റെ ശരീര അവയവങ്ങള് എന്നാണ് പറയുന്നത്. കേൾക്കണില്ലോ മാതാജി? തം ദൃഷ്ടവർഷം സുകുമാരപാദ കരോരുബാഹം സക കപോലഗാത്രം ചാർവായ ദാക്ഷോന്ന സതുല്യകർണ സുബ്രാനനം കമ്പു സുജാത കണ്ഠം. അങ്ങനെയാണ് പറയുന്നത്. വിവർത്തനം ഭവാർത്ഥം ശിലപ്രഭുവ ജയ ശിലപ്രഭുവാദ്. വ്യാസദേവന്റെ പുത്രന് 16 വയസ്സായിരുന്നു പ്രായം. അദ്ദേഹത്തിന്റെ പാദങ്ങൾ, കൈകൾ, തുടകൾ, തോളുകൾ, നെറ്റി, മറ്റ് ശരീരഭാഗങ്ങൾ എന്നിവയെല്ലാം വളരെ ആകർഷകമായി രൂപപ്പെട്ടിരുന്നു. വളരെ ഭംഗിയുള്ള ഒരു രൂപമായിരുന്നു അദ്ദേഹത്തിന്. നയനങ്ങൾ മനോഹരമാം വിധം വലിപ്പമേറിയതും നാസികയും കർണങ്ങളും ഉയർന്നതുമായിരുന്നു. ഉയർന്ന മൂക്ക്, അതേപോലെ ചെവി ഉയർന്നത്, മനോഹരമായ വലിപ്പമേറിയ കണ്ണുകള്. അങ്ങനെ അദ്ദേഹത്തിന്റെ വദനം അത്യന്തം വശ്യവും കണ്ഠം ആകാര ഭംഗിയുള്ളതും ശംഖുപോലെ മനോഹരവുമായിരുന്നു. ഇത്രയും വിവരിച്ച് അദ്ദേഹത്തിന്റെ ആകാര സൗകുമാര്യം വിവരിക്കുകയാണ് ചെയ്യുന്നത്. ഭാവാർത്ഥം ശിലപ്രഭുവാദ് ജയ് ശിലപ്രഭുവാദ്. ആദരണീയനായ ഒരു വ്യക്തിത്വത്തിന്റെ വർണ്ണന പാദങ്ങളിൽ നിന്നും ആരംഭിക്കണം. അല്ലെ, നമ്മള് ഭഗവാന്റെ അവിടെ ചെല്ലുമ്പോഴേ ഭഗവാൻ എവിടുന്നാ നോക്കേണ്ടത്, പ്രണമിക്കേണ്ടത്? അതുപോലെ ആദരണീയൻ, ഭഗവാന് തുല്യരാണ് ഇവരൊക്കെ. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തിന്റെ വർണ്ണന പാദങ്ങളിൽ നിന്നും ആരംഭിക്കണം. ബഹുമാന്യമായ ഈ സമ്പ്രദായത്തെ ഇവിടെ ശ്രീ ശുകദേവ ഗോസ്വാമിക്കും അനുകരിച്ചിരിക്കുന്നു. അപ്പൊ ദൈവത്തിന് തുല്യമായിട്ട് അല്ലെ. അദ്ദേഹത്തിന് 16 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഒരു വ്യക്തിയെ ആദരിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രായം കണക്കാക്കിയല്ല, അല്ലെ. നമ്മളൊരു വ്യക്തിയെ അദ്ദേഹത്തിന്റെ ഗുണത്തിനനുസരിച്ചാണ് നമ്മൾ ആദരിക്കേണ്ടത്. അപ്പൊ ഒരു വ്യക്തിയെ ആദരിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രായം കണക്കാക്കിയല്ല, മറിച്ച് അനുഭവജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ പ്രായത്താലല്ലാതെ അനുഭവജ്ഞാനത്തിലൂടെയും ഒരു വ്യക്തിക്ക് ബഹുമാനപാത്രനായ ഒരു മുതിർന്ന വ്യക്തിയായി തീരാൻ കഴിയും. ഒരു മുതിർന്ന വ്യക്തിയായി തീരാൻ കഴിയുന്നു. വ്യാസദേവ പുത്രനായി ഇവിടെ വർണ്ണിച്ചിട്ടുള്ള ശ്രീ ശുകദേവ ഗോസ്വാമിക്ക് 16 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അനുഭവജ്ഞാനത്താൽ അവിടെ സന്നിഹിതനായിരുന്ന എല്ലാ ശ്രേഷ്ഠ ഋഷികളെക്കാളും മുമ്പിലായിരുന്നു അദ്ദേഹം. അപ്പൊ എന്താണ്, പ്രായം നോക്കിയിട്ടല്ല, അദ്ദേഹത്തിന്റെ അറിവനുസരിച്ചാണ് അവിടെ കൂടിയിരുന്ന എല്ലാ ശ്രേഷ്ഠ ഋഷികളെക്കാളും അതീന്ദ്രിയ ജ്ഞാനിയായിരുന്നു ആര്? ശ്രീ ശുകദേവ ഗോസ്വാമി. ഹരേ കൃഷ്ണ. ശ്ലോകം 27. നിഗൂഢചിത്രം പൃഥുംഗവക്ഷസവ ആവർത്തനാഭിം വലിവദ്ഗുദരം ച ദിഗംബരം വക്ത്രവികീർണകേശം പ്രലംബബാഹും സ്വമരോത്തമാഭം. നിഗൂഢചിത്രം പൃഥുതുംഗവക്ഷസ് ആവർത്തനാഭിം വലിവദ്ഗുദരം ച ദിഗംബരം വക്രവികീർണകേശം പ്രലംബബാഹും സമരോത്തമാഭം. ജത്രം ഗ്രീവാസ്തി, തോളല്ലേ. പൃഥു തുംഗ തടിച്ച, വക്ഷസം ആവർത്ത അല്ലെങ്കിൽ ആഴമുണ്ട്,
നാഭി നാഭി നാഭി. വലിവദ്ഗു വലിവുള്ള അമൃതമായ ആയ ഉദരം ഉദരം ച ഉം. ഉദരം വയർ ച ദിക് അംബരം വിവസ്ത്രനായി നായി ദിഗംബരം വിവസ്ത്രനായി. ദിഗംബരം എന്ന് വെച്ചാൽ ഈ ലോകം മുഴുവൻ വസ്ത്രമാക്കിയിരിക്കുന്നവൻ. അതായത് പ്രത്യേകിച്ചൊരു വസ്ത്രം ഉപയോഗിച്ചിട്ടില്ല, ഈ ലോകം മുഴുവൻ വസ്ത്രത്തോട് കൂടിയത്, അതാണ് ദിഗംബരൻ. വിവസ്ത്രനായി വക്ര ചുരുണ്ട ചുരുണ്ട വികീർണം ചിന്നിച്ചിതറിയ ചിതറിയ കേശം തലമുടി പ്രലംബ നീണ്ട ബാഹു ബാഹുക്കൾ സു അമര ഉത്തമ ദേവന്മാരിൽ ശ്രേഷ്ഠനായവൻ ശ്രീകൃഷ്ണൻ. ആഭം വർണ്ണം അല്ലെങ്കിൽ ആകാരം. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭാത് ജയ് ശിലപ്രഭാത്. അദ്ദേഹത്തിന്റെ ഗ്രീവാസ്തി മാംസലവും മാറിടം വക്ഷസ് ദൃഢവും വിസ്താരമേറിയതും നാഭി ആഴമുള്ളതും ഉദരം മനോഹരമാംവിധം നഗ്നമാക്കപ്പെട്ടതുമാണ്. അദ്ദേഹത്തിന്റെ ബാഹുക്കളോ കൈകള് നീളമുള്ളവയായിരുന്നു. ചുരുണ്ട മുടി സുന്ദരവും വശ്യവുമായ മുഖത്ത് ചിന്നിച്ചിതറി കിടന്നിരുന്നു. നഗ്നനായിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരാകാര വർണ്ണങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇതുപോലെ പ്രതിഫലിച്ചിരുന്നു. ഇവിടെ ഭഗവാൻ തന്നെ മുന്നിൽ വന്നതുപോലെയുള്ള ആ ശരീര വടിവുകളൊക്കെ ആയിരുന്നു ശ്രീ സുഖദേവ് ഗോസ്വാമിയുടേത്. അതാണ് പറയുന്നത്. ഗിരിവാസ്തി മാംസളവും മാറിടം ദൃഢവും വിസ്താരമേറിയതും നാഭി ആഴമുള്ളതും ഉദരം മനോഹരമാംവിധം നഗ്നമാക്കപ്പെട്ടതും ബാഹുക്കൾ നീളമുള്ളവയും. എപ്പോഴും പുരുഷന്മാരുടെ ബാഹുക്കൾ കൈകള് മുട്ട് കവിഞ്ഞ താഴേക്ക് കിടന്നാല് അത് ഏറ്റവും അത്യുത്തമം എന്നാണ് പറയാ അല്ലെ. നീളമുള്ളവയായിരുന്നു. ചുരുണ്ട മുടി അതേപോലെ നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെയും അങ്ങനെയായിരുന്നു. കൈകളൊക്കെ വളരെ നീളം കൂടിയ കൈകളായിരുന്നു. നഗ്നനായിരുന്ന അദ്ദേഹത്തിന്റെ ശരീരാകാര വർണ്ണങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇതുപോലെ പ്രതിഫലിച്ചിരുന്നു. ഭാവാർത്ഥം അദ്ദേഹത്തിന്റെ ശാരീരിക ലക്ഷണങ്ങൾ അദ്ദേഹം സാധാരണ വ്യക്തിയിൽ നിന്നും വ്യത്യസ്തനാണെന്ന് സൂചിപ്പിച്ചിരുന്നു. സുഖദേവ് ഗോസ്വാമിയുമായി ബന്ധപ്പെടുത്തി വർണ്ണിച്ചിരിക്കുന്ന ശാരീരിക ലക്ഷണങ്ങളൊക്കെയും മുഖലക്ഷണങ്ങൾ പരിശോധിച്ച് സ്വഭാവ നിർണയം നടത്തുന്ന ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതും വിശിഷ്ട വ്യക്തിത്വങ്ങളിൽ മാത്രം കാണപ്പെടുന്ന അസാധാരണമായ ലക്ഷണങ്ങളുമാണ്. ശ്രീ സുഖദേവ് ഗോസ്വാമി ദേവന്മാരുടെയും അർദ്ധദേവന്മാരുടെയും സർവചരാചരങ്ങളുടെയും കൂട്ടത്തിൽ പരമശ്രേഷ്ഠനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശരീരാകാര വർണ്ണങ്ങളുമായി സാമ്യമുള്ളവനായിരുന്നു. അപ്പൊ ദേവന്മാരുടെക്കാളും ഏറ്റവും ശ്രേഷ്ഠനായത് ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. അദ്ദേഹത്തെ പോലെ ആ ശാരീരിക ഭംഗി അദ്ദേഹത്തെ പോലെ ഉള്ളതായിരുന്നു. ശ്ലോകം 28. ശ്യാമം സദാപി വ്യവയോംഗലക്ഷ്മ്യാശ്രീണാം മനോജ്ഞം രുചിരസ്മിതേന പ്രത്യുത്തിദാസ്തേ മുനയ ശ്വാസനേഭ്യസ്ത ലക്ഷണജ്ഞ അഭിഗൂഢവർച്ചസം. ശ്യാമം കാർവർണം സദാ എപ്പോഴും എപ്പോഴും അബീവ്യ ധാരാളമായി ധാരാളമായി വയഹ പ്രായം അംഗ ലക്ഷ്മ്യ വിഭൂതികളാൽ അല്ലെങ്കിൽ ഐശ്വര്യങ്ങളാൽ സ്ത്രീണാം സ്ത്രീജനങ്ങളുടെ മനജ്ഞ മനോജ്ഞം രുചിര മനോഹരമായ മനോഹരമായ അസ്മിതേന മന്ദഹാസം പ്രത്യുത്തിത എഴുന്നേറ്റ് നിന്നു എന്നിട്ടൊന്ന് തേ അവരും മുനയഹ സ്വയം ആസനേഭ്യ ആസനങ്ങളിൽ നിന്നും നിന്നും തത്ത് ലക്ഷണജ്ഞ അഭി പോലും വർച്ചസം മൂടപ്പെട്ടു അദ്ദേഹത്തിന്റെ ആ കണ്ടപ്പോഴുള്ള ആ ഗുണങ്ങൾ കണ്ടപ്പോള് ഋഷിമാര് തനി എഴുന്നേറ്റ് നിൽക്കാൻ എന്താ കാരണം? അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വിവർത്തനം ശ്രീലപ്രഭുവ ജയ് ശ്രീലപ്രഭുവ. അദ്ദേഹം ശ്യാമവർണ്ണനായിരുന്നു. യൗവനയുക്തനാകിയാൽ മനോഹരനുമായിരുന്നു. അല്ലെ, നമ്മൾ യുവത്വം എന്ന് പറയുമ്പോൾ 16 വയസ്സെന്നൊക്കെ പറയുമ്പോ
അതേപോലെ മനോഹരമായിട്ടുള്ള ഒരു യുവാവായിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരകാന്തിയും വശ്യമായ പുഞ്ചിരിയും സ്ത്രീജനങ്ങളെ ആകർഷിച്ചു. അല്ലെ? ഒരു സ്ത്രീകള് എപ്പോഴും അത് കാണുമ്പോള് അമ്മമാരാണെങ്കിൽ മക്കളെ കുറിച്ച് മക്കളുടെ പ്രായം തോന്നുമ്പോ ആ തരത്തില് അവരോട് ഇഷ്ടം തോന്നും. യുവതികളാണെങ്കിൽ മറ്റൊരു തരത്തിൽ അവരോട് ഇഷ്ടം തോന്നും. അങ്ങനെ അപ്പൊ അദ്ദേഹത്തിന്റെ ശരീരകാന്തിയും വശ്യമായ പുഞ്ചിരിയും സ്ത്രീജനങ്ങളെ ആകർഷിച്ചു. ജന്മസിദ്ധമായ മാഹാത്മ്യങ്ങളെ അദ്ദേഹം മറയ്ക്കുവാൻ ശ്രമിച്ചു എങ്കിലും അവിടെ സന്നിഹിതരായിരുന്ന ഋഷിശ്രേഷ്ഠന്മാർ മുഖ സാമുദ്രിക ശാസ്ത്രത്തിൽ നിപുണരാകയാൽ അവർ ആസനങ്ങളിൽ നിന്നും എഴുന്നേറ്റ് അദ്ദേഹത്തെ ആദരിച്ചു. അവരെന്താണ് ഈ മാഹാത്മ്യങ്ങളെയൊക്കെ ഇദ്ദേഹം മറയ്ക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അവിടെ കൂടിയിരുന്നവർക്ക് ഇതാരാണെന്ന് മനസ്സിലായി. അദ്ദേഹം അവരെല്ലാവരും അദ്ദേഹത്തെ എഴുന്നേറ്റ് ആദരിച്ചു. ശ്ലോകം 29. സവിഷ്ണുരാദോദിതയ ആഗതായ തസ്മൈ സബരാശിരസാജഹാര തദോ നിവൃത്താഹ്യ ബുധാ സ്ത്രിയോർഭഗ മഹാസനേ സോപവിവേശ പൂജിത. ഹരേ കൃഷ്ണ. സഹ അദ്ദേഹം വിഷ്ണുരാധ വിഷ്ണുവിനാൽ സദാ സംരക്ഷിക്കപ്പെടുന്നവൻ ആതിഥേയ ആഗതായ തസ്മൈ അദ്ദേഹത്തിന് സബല്യം ശിരസ വണങ്ങിയ ശിരസോടെയും ആജഹാര പ്രണാമങ്ങൾ അർപ്പിച്ചു. തദ്ദഹ പിന്നീട് നിവൃത്ത നിർത്തിഹിം തീർച്ചയായും അംബുധ അബുധ സ്ത്രീകൾ അർഭഗ ബാലന്മാർ ആസനെ ആത്മായിരിപ്പിടം അദ്ദേഹം ഉപവിവേശ ഉപവിഷ്ടനായി പൂജിതഃ ആദരിക്കപ്പെട്ട ശേഷം വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭു ജയ് ശിലപ്രഭു. വിഷ്ണുരാധൻ എന്നും, അതായത് വിഷ്ണുവിനാൽ സദാ സംരക്ഷിതനായവൻ, വിഷ്ണുരാധൻ എന്നും അറിയപ്പെടുന്ന പരീക്ഷിത മഹാരാജാവ് മുഖ്യ അതിഥിയായ സുഖദേവ ഗോസ്വാമിയെ സ്വീകരിക്കുന്നതിനായി ശിരസ് കുനിച്ച് വണങ്ങി. നമ്മള് എങ്ങനെയാണ് നമ്മളുടെ ശിരസ് കുനിച്ച്, അല്ലെ, ഭഗവാനെയൊക്കെ നമ്മള് സാഷ്ടാംഗ പ്രണാമവും അഷ്ടാംഗ പ്രണാമവും അങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പൊ ശിരസ് എപ്പോഴും നമ്മൾ കുനിച്ചുകൊണ്ടാണ് ഒരാളെ പ്രണമിക്കുന്നത്. ആ സമയം അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന അജ്ഞരായ സ്ത്രീജനങ്ങളും ബാലന്മാരും, അതായത് ഈ അതീന്ദ്രിയ വ്യക്തിത്വത്തെ അറിയാതെ കുറെ കുട്ടികളും സ്ത്രീകളും ഒക്കെ ഇദ്ദേഹത്തിന്റെ പിന്നാലെ ദിഗംബര വേഷത്തിൽ വരുന്ന അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടിയിരുന്നു. അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന അജ്ഞരായ സ്ത്രീജനങ്ങളും ബാലന്മാരും സുഖദേവ ഗോസ്വാമിയെ പിന്തുടരുന്നത് അവസാനിപ്പിച്ചു. ഇത്രയും വലിയൊരു സദസ്സിലേക്ക് വന്ന വഴിക്ക് ബാക്കിയുള്ള അവിടെയുള്ള എല്ലാവരും എഴുന്നേറ്റ് അദ്ദേഹത്തെ നമിക്കുന്നത് കണ്ടപ്പോൾ ഇവരെല്ലാം ഭയങ്കര അതിശയത്തോടുകൂടി, അതിനുമുമ്പ് എന്തായിരുന്ന ഭ്രാന്തൻ എന്നുള്ളൊരവസ്ഥയിലാണ് അവര് പിന്തുടർന്നിരുന്നത്. അപ്പൊ ഇത് കണ്ട വഴിക്ക് അവരൊക്കെ പിൻവാങ്ങി. ഉദാത്തമായ തന്റെ ഇരിപ്പിടത്തിൽ ആസനസ്ഥനായി. ഭാവാർത്ഥം ശിലപ്രഭുവ ജയ് ശിലപ്രഭുവാദ. ആ സമ്മേളനത്തിൽ ശുകദേവ ഗോസ്വാമി ആഗതനായപ്പോൾ ശ്രീലവ്യാസദേവനും നാരദനും മറ്റ് ഋഷിശ്രേഷ്ഠരും ഒഴികെ ബാക്കി എല്ലാവരും ബഹുമാനാർത്ഥം എഴുന്നേറ്റ് നിന്നു. വ്യാസദേവൻ എന്തുകൊണ്ട് എഴുന്നേറ്റില്ല? വ്യാസദേവൻ അച്ഛനാണല്ലോ, അച്ഛനാണ്. നാരദരാണെങ്കിലോ അദ്ദേഹത്തിന്റെ ഗുരുവാണ്. അപ്പൊ അത് അവരൊഴികെ മറ്റ് ഋഷിശ്രേഷ്ഠര് എല്ലാവരും ബഹുമാനാർത്ഥം എഴുന്നേറ്റുന്നു. ഭഗവാന്റെ മഹാഭക്തനെ സ്വീകരിക്കുന്നതിൽ പ്രമുദിതനായിരുന്ന പരീക്ഷിത മഹാരാജാവ് ശിരസ് കുനിച്ച് സുഖദേവ ഗോസ്വാമിയെ സാഷ്ടാംഗം പ്രണമിച്ചു. ആശ്ലേഷിച്ചും കൈകൊടുത്തും തലകുലിക്കുകയും വണങ്ങിയും വിശേഷിച്ചും പിതാവിനെയും നാരദമുനിയെയും പ്രണമിച്ചുകൊണ്ട് സുഖദേവ ഗോസ്വാമിയും സ്വാഗതവും ബഹുമാനാദരങ്ങളും കൈമാറി. അപ്പൊ സുഖദേവ് ഗോസ്വാമി പിതാവിനെയും, അതായത് വ്യാസദേവനെയും നാരദമുനിയെയും പ്രണമിച്ചുകൊണ്ട് സുഖദേവ ഗോസ്വാമിയും സ്വാഗതവും ബഹുമാനാദരങ്ങളും കൈമാറി.
അപ്രകാരം അദ്ദേഹത്തിന് സമ്മേളനത്തിൽ ഉദാത്തമായ അധ്യക്ഷ സ്ഥാനം നൽകി ആദരിച്ചു. ആ ഇത് സമ്മേളനത്തിന്റെ അധ്യക്ഷ സ്ഥാനം അദ്ദേഹത്തിന് നൽകി. രാജാക്കന്മാരും മഹർഷിമാരും, അധ്യക്ഷൻ എന്ന് പറയുമ്പോ ആ സഭ നിയന്ത്രിക്കുന്ന ആള്, രാജാക്കന്മാരും മഹർഷിമാരും അദ്ദേഹത്തെ അവിധം സ്വീകരിക്കുന്നതുണ്ട്. അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന അല്പബുദ്ധികളായ സ്ത്രീജനങ്ങളും ബാലന്മാരും ഭയപ്പെടുകയും അത്ഭുതപ്പെടുകയും ചെയ്തു. അതിനാൽ അവർ ചപലമായ അവരുടെ ആ പ്രവൃത്തിയിൽ നിന്ന് പിൻവാങ്ങുകയും അപ്രകാരം എല്ലാം ശാന്തവും ഗംഭീരപൂർണവും ആയിത്തീർന്നു. അപ്പൊ ഇവിടെ എന്താണ്? ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു ശുദ്ധ ഭക്തനാണ് ശുകദേവ ഗോസ്വാമി. അപ്പൊ അതീന്ദ്രിയമായ അറിവ് നൽകാൻ കഴിവുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് പിതാവടക്കമുള്ളവര്, വ്യാസദേവൻ എന്ന് വെച്ചാൽ ശക്ത്യാവേശ അവതാരം തന്നെയാണ് ഭഗവാന്റെ. അപ്പൊ അദ്ദേഹം അടക്കം നാരദമുനി എല്ലായിടത്തും സഞ്ചരിക്കാൻ, ഭഗവാന്റെ ഏറ്റവും വലിയ ഭഗവാന്റെ ഗാഥകൾ പാടിക്കൊണ്ട് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അദ്ദേഹവും എല്ലാം ഇദ്ദേഹത്തിന് അധ്യക്ഷ സ്ഥാനം കൈമാറി. ആർക്ക്? ശുകദേവ ഗോസ്വാമിക്ക്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? അദ്ദേഹം ഒരു ആധ്യാത്മിക ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയാണ്. അതീന്ദ്രിയമായ അറിവ് നൽകാൻ കഴിവുള്ള ആളാണ്. കേൾക്കുന്നവരും അത് അറിയാനുള്ള ത്വരയുള്ളവരാണ്. വെറുതെ ഉറക്കം തൂങ്ങിയിരിക്കാൻ വന്നവരല്ല, ഇത് അറിയാനുള്ള ത്വരയോട് കൂടി വന്നതാണ്. അപ്പൊ ശ്ലോകം 30 നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. സസംവൃതസ്തത്ര മഹാൻ മഹീയസാം ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഗൈഃ വ്യരോചതാലം ഭഗവായതേന്ദുർഗ്രഹർഹ ഗ്രഹർഷദാരാനികരൈ പരീതഃ സഹ സുഖദേവ ഗോസ്വാമി സംവൃതഃ വലം ചെയ്യപ്പെട്ട് തത്ര അവിടെ മഹാൻ മഹാനായ മഹീയസാം അത്യന്തം ഉത്കൃഷ്ടനായ ബ്രഹ്മർഷി രാജർഷി ദേവർഷി ദേവർഷി സംഗൈ സമ്മേളനത്തിൽ രോചത തികച്ചും യോഗ്യനായ അലം യോഗ്യനായ ഭഗവാൻ പ്രഭാവശാലിയായ യഥാ പോലെ ഇന്ദുഹു ചന്ദ്രൻ ഗ്രഹ ഗ്രഹങ്ങൾ നക്ഷത്രങ്ങൾ സമ്മേളനത്തിൽ ഭാവാർത്ഥം ശിലപ്രഭുവാൻ ജയ് ശിലപ്രഭുവാൻ. ചന്ദ്രന് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ശൂന്യാകാശത്തിലെ അന്യവസ്തുക്കളും വലയം ചെയ്തിരിക്കുന്നത് പോലെ ബ്രഹ്മർഷികളും രാജർഷികളും ദേവർഷികളും ശ്രേഷ്ഠനായ ശുകദേവ ഗോസ്വാമിയെ വലയം ചെയ്തു. അപ്പൊ അത്രയും ചന്ദ്രനെ പോലെ തിളങ്ങി എന്നാണ് പറയുന്നത്. നക്ഷത്രങ്ങളും രാത്രി സമയത്ത് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഒക്കെ ചന്ദ്രൻ ചുറ്റി നിൽക്കുന്നത് പോലെ ഇവിടെ അത്രയും പ്രാധാന്യമുള്ളവര് അതീന്ദ്രിയ ജ്ഞാനികളായ ബ്രഹ്മർഷികളും രാജർഷികളും ദേവർഷികളും ശ്രേഷ്ഠനായ ശുകദേവ് ഗോസ്വാമിയെ വലയം ചെയ്തു. ഉജ്ജ്വല തേജസ്സുളവാക്കിയ അദ്ദേഹത്തിന്റെ സാന്നിധ്യം എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ടു. ഭാവാർത്ഥം ദിവ്യ വ്യക്തിത്വങ്ങളുടെ ആ മഹാസദസ്സ് ബ്രഹ്മർഷി വ്യാസദേവൻ, ദേവർഷി നാരദൻ, ക്ഷത്രിയ രാജാക്കന്മാരുടെ മഹാ അന്തകൻ പരശുരാമൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. അതാണ് ക്ഷത്രിയ രാജാക്കന്മാരെയൊക്കെ കൊന്നൊടുക്കിയത് കൊണ്ടാണ് മഹാ അന്തകൻ എന്ന് പറയുന്നത്. പരശുരാമൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. അവരിൽ ചിലരൊക്കെ ഭഗവാന്റെ പ്രഭാവശാലികളായ അവതാരങ്ങളായി. ശുകദേവ ഗോസ്വാമി ബ്രഹ്മർഷിയെന്നോ ദേവർഷിയെന്നോ രാജർഷിയെന്നോ അറിയപ്പെട്ടിരുന്നില്ല. ഒന്നും ജനിച്ച് 16 വയസ്സേ ആയിട്ടുള്ളൂ. മാത്രവുമല്ല അദ്ദേഹം നാരദനെയോ വ്യാസദേവനെയോ അല്ലെങ്കിൽ പരശുരാമനെ പോലെയുള്ള ഒരു അവതാരമായിരുന്നില്ല. എന്നിട്ടും ബഹുമാനാദരങ്ങളിൽ അദ്ദേഹം അവരെക്കാൾ മുന്നിട്ട് നിന്നു. ഇത്രയും പ്രാഗൽഭ്യരായ ആളുകൾ, ദേവർഷിമാരുണ്ടായി, അവിടെ രാജർഷിമാരുണ്ടായിരുന്നു, ബ്രഹ്മർഷിമാരുണ്ടായിരുന്നു, ഭഗവാന്റെ അവതാരമായ പരശുരാമൻ ഉണ്ടായിരുന്നു. എന്നിട്ടും അവരെക്കാൾ ശ്രേഷ്ഠനായിട്ട് ശ്രേഷ്ഠ ഗുണങ്ങൾ ഉയർന്ന തോതിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ലോകത്തിൽ സ്വയം ഭഗവാനേക്കാൾ ഭഗവത് ഭക്തരെ ആരാധിക്കുന്നു എന്ന് ഇത് അർത്ഥമാക്കുന്നു. അപ്പൊ ഭഗവാനേക്കാൾ ആരാധിക്കുന്നവരെ അല്ലെ ആദരം ലഭിക്കുന്നവർക്ക് അവര് ആരായിരിക്കാം?
ഭഗവാന്റെ ഭക്തര്. ഇത് ആകയാൽ സുഖദേവ് ഗോസ്വാമിയെ പോലുള്ള ഒരു ഭക്തന്റെ പ്രാധാന്യം ആരും ഒരിക്കലും വില കുറച്ച് കാണരുത്. ഡ്രസ്സും അലങ്കാരങ്ങളും ഒന്നും നോക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. ആളെങ്ങനെയാണ് വന്നത്? ദിഗംബരനായിട്ട്, അല്ലെ? അങ്ങനെ അപ്പൊ ഒന്നാലോചിച്ച് നോക്കിയാൽ, എന്നിട്ടും അവിടെ കൂടിയിരുന്ന ഇത്രയും ശ്രേഷ്ഠരായ ഋഷിമാരും ദേവർഷിമാരും രാജർഷിമാരും ബ്രഹ്മർഷിമാരും ഒക്കെ അദ്ദേഹത്തെ കണ്ടിട്ട് ആദരവ് പ്രകടിപ്പിച്ചു. ശ്ലോകം 31. പ്രശാന്തമാസീനമകുണ്ഠമേധസം മുനിം നൃപോ ഭാഗവതോഭ്യുപേത്യ പ്രണമ്യ മൂർധന വഹിത കൃതാജ്ഞനിർണത്വാഗിര സുനൃത യന്വപൃച്ഛത്. പ്രശാന്തം പൂർണ്ണമായും പൂർണ്ണമായും ശാന്തമായി ആസീനം ആസന്നതനായി അകുണ്ഠ ശങ്ക കൂടാതെ മേധസം പര്യാപ്തമായ ബുദ്ധിയുള്ളവൻ അഥവാ പൂർണ്ണജ്ഞാനമുള്ളവൻ. മുനിം നൃപഃ ഭാഗവത മഹാഭക്തൻ അഭ്യുപേത്യ ഇദ്ദേഹത്തെ സമീപിച്ച് പ്രണമ്യ മൂർധന അവഹിത കൃത അഞ്ജലി നത്വ ഗിര സുഹൃദയ അന്വപൃച്ഛത് അന്വേഷിച്ചു. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാ ജയശിലപ്രഭുവാ. ഋഷി സുഖദേവ് ഗോസ്വാമി സ്വസ്ഥമായ ആസനസ്ഥനായിക്കൊണ്ട് ഏത് ചോദ്യത്തിനും തികച്ചും ശാന്തമായും ബുദ്ധിപരമായും നിർവിശങ്കം ഉത്തരം പറയാൻ തയ്യാറായി. അദ്ദേഹം എന്താണ്? അതീന്ദ്രിയ അറിവ് നൽകാൻ കഴിവുള്ള ആളാണ്. അങ്ങനെ ആയിരിക്കണം ഒരാള്. ആത്മസാക്ഷാത്കാരം ലഭിച്ച ശുദ്ധ ഭഗവത് ഭക്തനാണ് സുഖദേവ് ഗോസ്വാമി. അദ്ദേഹത്തിന് അതീന്ദ്രിയ അറിവ് നൽകാൻ കഴിവുണ്ട്. അങ്ങനെയാണ് പറയുന്ന ആള്. ഇനി കേൾക്കുന്നവരെങ്ങനെയായിരിക്കണം? അത് അറിയാനുള്ള ത്വര, വെറും അറിയാനുള്ള ജിജ്ഞാസല്ല, ത്വര എന്നാണ് പറയാ. ത്വരയുള്ളവരായിരിക്കണം കേൾക്കുന്ന ആളുകള്. അപ്പൊ അദ്ദേഹത്തിന്റെ സമീപം ചെന്ന് മഹാഭക്തനായ പരീക്ഷിത് മഹാരാജാവ് അദ്ദേഹത്തിന്റെ സമീപം ചെന്ന് ശിരസ് കുനിച്ച് പ്രണമിക്കുകയും കൈകളോടെ മധുരമൊഴിയാൽ സവിനയം ഇപ്രകാരം ആരായുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ ചോദിച്ചു. ഭാവാർത്ഥത്തിൽ എന്താ പറയുന്നത് നോക്കാം. ഒരു ആചാര്യനോട് സംശയങ്ങൾ ആരായുന്നതിനായി പരീക്ഷിത് മഹാരാജാവ് ഇപ്പോൾ സ്വീകരിച്ച ഇംഗിത പ്രകടന രീതി ധർമാനുശാസനങ്ങളുടെ അടിസ്ഥാനത്തിൽ തികച്ചും അനുയോജ്യമാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്, വിനയത്തോടെ. ചിലരുണ്ട് അല്ലെ, ക്ലാസ് ഒക്കെ കേട്ടിരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ കുറെ അറിവുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ട് ശേഖരിച്ച് വെച്ചിരിക്കാം. എന്നിട്ട് എന്ത് ചെയ്യും? അത് നമ്മളെടുത്ത് ചോദിക്കാം. അങ്ങനെയല്ല വേണ്ടത്. അതില് പറഞ്ഞെടുത്തതില് എന്തെങ്കിലും സംശയമുണ്ടോ അങ്ങനെയൊക്കെ പറയാം. പിന്നെ എല്ലാം തികഞ്ഞ ആചാര്യന്മാരോട് നമുക്ക് ചോദിക്കാം. അതെങ്ങനെ ചോദിക്കണം? വിനയത്തോടെ, അല്ലെ? അല്ലാണ്ട് നമ്മുടെ അറിവ് വിളമ്പി കൊടുക്കല്ല വേണ്ട. നമ്മൾക്ക് അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോ നമ്മളത് അതിനനുസരിച്ച് പറഞ്ഞു കൊടുക്കുക. അല്ലാത്തവരോട് അവര് അറിവിനനുസരിച്ച് പറഞ്ഞു തരുമ്പോൾ നമ്മള് ഇപ്പൊ നിങ്ങൾക്കൊന്നും പറഞ്ഞു തരാൻ ഞാൻ ആരുമല്ല, പക്ഷെ ഇത് ഇങ്ങനെ വായിച്ചിട്ട് നമുക്ക് കിട്ടുന്ന അറിവ് പങ്കുവെക്കുകയാണ് ഇവിടെ ചെയ്യണത്. അതേസമയം ആചാര്യന്മാർക്ക് എല്ലാം വായിച്ചിട്ട് ഉപനിഷത്തുകളും വേദങ്ങളും ഒക്കെ വായിച്ച് നല്ല അറിവുണ്ടാവും അല്ലേ? അപ്പൊ അവരോട് നമ്മ ഇവിടെ നിന്ന് കേട്ടത് വെച്ചുകൊണ്ട് അവരെ ക്വസ്റ്റ്യൻ ചെയ്യണ തരത്തില് ചോദിക്കാൻ പാടില്ല ആരോടായാലും. അപ്പൊ ഒരു ആചാര്യനോട് സംശയങ്ങൾ ആരായുന്നതിനായി പരീക്ഷിത മഹാരാജാവ് ഇപ്പോൾ സ്വീകരിച്ച ഇംഗിത പ്രകടന രീതി. അദ്ദേഹം ഈ ലോകം, കടല്, സമുദ്രം അതിർത്തിയായിട്ടുള്ള ഒരു രാജ്യത്തിന്റെ മഹാരാജാവാണ്. എന്നിട്ടും അദ്ദേഹം എന്ത് ചെയ്തു? ശിരസ് കുനിച്ച് നമിച്ചു. ഇത്രയും ഒരു തുണി പോലും ഉടുക്കാതെ വന്ന ഇദ്ദേഹം എന്തിനിവിടെ കയറി വന്നു എന്നല്ല ചിന്തിച്ചത്, ആരാണെന്ന് അറിഞ്ഞിട്ട് പോലുമില്ല. എന്നിട്ടും കണ്ടപ്പോ തന്നെ ഒരു ഭക്തനെ തിരിച്ചറിയാൻ സാധിച്ചു. അപ്പൊ അദ്ദേഹം ഇംഗിത പ്രകടന രീതി ധർമാനുശാസനങ്ങളുടെ അടിസ്ഥാനത്തിൽ തികച്ചും അനുയോജ്യമാണ്. അപ്പൊ അതീന്ദ്രിയ ശാസ്ത്രം ഗ്രഹിക്കുന്നതിന് ഒരുവൻ ആത്മീയാചാര്യനെ സവിനയം സമീപിക്കണമെന്ന്
ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കണം. നമ്മൾക്ക് എപ്പോഴും അറിവ് കൂടും തോറും നമ്മുടെ തല കുനിഞ്ഞു കുനിഞ്ഞു പോണം. ഒരു മാവിന്റെ അവസ്ഥ തന്നെ, ഒരു ചില്ലയില് കുറേ മാങ്ങ ഉണ്ടെങ്കിൽ എങ്ങനെയാ വരിക? ഇത് തലയിലേക്ക് ചില്ല കുനിയും അല്ലെ? നമ്മൾ അങ്ങനെ ഇരിക്കണം. നമുക്ക് ഇപ്പൊ 10 വർഷമായിട്ടോ 15 വർഷമായിട്ടോ നമ്മൾ ക്ലാസ്സുകൾ ഇങ്ങനെ കേൾക്കാനുള്ള ഭാഗ്യം ആരാ തന്നത്? ഭഗവാന്റെ ഒരു അനുഗ്രഹം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗുരു. അത് നിമിത്തായിരിക്കും നമ്മളിങ്ങനെ കയറി. അപ്പൊ ഒരിക്കലും നമ്മള് വൈഷ്ണവനെ കുറ്റം പറയാനായിട്ട് പാടില്ല അല്ലെ? വൈഷ്ണവ അപരാധമാണ് ഏറ്റവും. അത് നമ്മള് നാമാപരാധങ്ങളിൽ ഏറ്റവും ആദ്യം പറഞ്ഞിട്ടുള്ളതും അത് തന്നെയാണ്. വൈഷ്ണവ അപരാധം പാടില്ല. പക്ഷെ നമുക്ക് എന്തെങ്കിലും വിഷമം തോന്നിയാലൊക്കെ അത്രയും ഇതായവരോട് പറയാം. നമ്മൾ ഉപദേശാമൃതത്തില് അത് പഠിച്ചിട്ടുണ്ട് അല്ലെ? മറ്റുള്ള ഭക്തരോട് നമ്മുടെ വിഷമങ്ങളൊക്കെ പറയാമെന്ന് ഉപദേശാമൃതത്തിലെ ശ്ലോകങ്ങളിലൂടെ നമ്മൾ പറഞ്ഞത്. അത് മറ്റൊരാളിലേക്ക് പോകില്ല എന്ന് ഉറപ്പുള്ളവരോട് നമ്മുടെ മനസ്സിലെ വിഷമങ്ങൾ പറയാം, അത് കേൾക്കുകയും ചെയ്യാം. അതൊന്നും ഒരു ഇതല്ല. എന്തും കേട്ട് നമ്മൾ കേട്ടിരുന്നോളണമെന്നില്ല. സംശയം ഉണ്ടെങ്കിൽ ഇങ്ങനെയല്ലേ എന്ന് ചോദിക്കാം നമുക്ക്. പക്ഷെ നമ്മൾക്ക് തർക്കിക്കാനതിനേലും നല്ലത് അങ്ങനെ ചോദിച്ചെടുക്കണം. അതാണ് തികച്ചും അനുയോജ്യം. അതീന്ദ്ര ശാസ്ത്രം ഗ്രഹിക്കുന്നതിന് ഒരുവൻ ഹരികൃഷ്ണൻ രാധമാതാജി എപ്പോഴും ഫോൺ ചെയ്ത് വെച്ചിട്ട് സംസാരിക്കും. ഹരികൃഷ്ണൻ ഇന്ദിരാമാതാജി ആയിരുന്നു, രാധമാതാജി അല്ല, ഇന്ദിരാമാതാജി. ഹരികൃഷ്ണ. പരീക്ഷിത് മഹാരാജാവ് ഇപ്പോൾ മൃത്യുവിനെ അഭിമുഖീകരിക്കാൻ സജ്ജനായി കഴിഞ്ഞു. അദ്ദേഹത്തിന് ഒരു വിഷമമില്ല. 7 ദിവസം കൊണ്ട് ഭഗവാനിലേക്ക് എത്താൻ എങ്ങനെയാണ് എന്നുള്ളത് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. മൃത്യുവിനെ അഭിമുഖീകരിക്കാൻ സജ്ജനായി കഴിഞ്ഞു. 7 ദിനങ്ങൾക്കകം എന്ന ഹ്രസ്വമായ കാലയളവിനുള്ളിൽ ഭഗവത് ധാമത്തിൽ സമയം കഴിഞ്ഞു അല്ലെ? കുറെ ഉണ്ടാ? ക്ലാസ് ഉണ്ടല്ലോ നിങ്ങൾക്ക്? ക്ലാസ് ഇല്ലേ? ഇല്ല അല്ലെ? അപ്പൊ ഇതൊന്ന് വായിച്ചു തീർക്കാല്ലേ? അതിന്റെ ശാസ്ത്രം ഗ്രഹിക്കുന്നതിന് ഒരുവൻ ആത്മീയാചാര്യനെ സവിനയം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ശ്രീല പ്രഭുപാദര് അങ്ങനെ എഴുതിയിരിക്കണം. സവിനയം സമീപിക്കണമെന്ന് ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്നു. പരീക്ഷിത് മഹാരാജാവ് ഇപ്പോൾ മൃത്യുവിനെ അഭിമുഖീകരിക്കാൻ സജ്ജനായി കഴിഞ്ഞു. 7 ദിനങ്ങൾക്കകമെന്ന ഹ്രസ്വമായ കാലയളവിനുള്ളിൽ ഭഗവത് ധാമത്തിനുള്ളിൽ പ്രവേശിക്കാനുള്ള പ്രക്രിയ എന്തെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. അത്തരം പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ടത് ഒരുവന്റെ ആവശ്യമാകുന്നു. നമ്മൾക്ക് എപ്പോഴാണോ ഇതിനുള്ള സാഹചര്യം വരുന്നത്, ഗുരു നമ്മളെ അന്വേഷിച്ച് വരുന്ന പറയാം. അത്രയും നമ്മളുടെ മനസ്സിൽ ആഗ്രഹിച്ചാല് നമുക്ക് എങ്ങനെയെങ്കിലും ഗുരു നമ്മളെ അന്വേഷിച്ച് വരും. അതാണ് ഇവിടെ നടന്നത്. അത്തരം പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ടത് ഒരുവന്റെ ആവശ്യമാകുന്നു. ഒരുവന് ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ആവശ്യമുണ്ടാകാത്തിടത്തോളം അവന് ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ട ആവശ്യമേ ഉണ്ടാകുന്നില്ല. എന്താണ്? ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ട ആവശ്യമില്ലാത്തത് എപ്പോഴാണ്? പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ മാത്രമാണ് ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ടത്. ജീവിത പ്രശ്നങ്ങളാണ് പരിഹരിക്കാനുള്ളതെങ്കിൽ അവൻ സ്വയം അവന്റെ പാപഫലങ്ങൾക്കനുസരിച്ച് സ്വയം അത് പരിഹരിക്കാനായിട്ട് ഭഗവാൻ ഒന്ന് കൂട്ടു നിൽക്കുന്നു മാത്രം. അവനൊരു ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ട ആവശ്യമേ ഉണ്ടാകുന്നില്ല. ആത്മീയ ഗുരുവിന്റെ മുന്നിൽ ചോദ്യം അവതരിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാത്ത ഒരുവൻ അദ്ദേഹത്തെ സന്ദർശിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. ശരിക്കും മനസ്സ് പാകമാകാത്ത ഒരാൾക്ക് ഗുരുവിനെ കിട്ടിയിട്ടും കാര്യമില്ല. എങ്ങനെയാണ്? അറിയാനുള്ള ത്വരയുള്ളവനായിരിക്കണം. പിന്നെ അതീന്ദ്രിയ അറിവ് നൽകാൻ അറിയുന്ന ആളായിരിക്കണം ഗുരു. ആത്മീയ ഗുരുവിന്റെ മുന്നിൽ ചോദ്യം അവതരിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാത്ത ഒരുവൻ അദ്ദേഹത്തെ സന്ദർശിക്കുന്നതിന് ഒരു കാര്യവുമില്ല. ശുകദേവ ഗോസ്വാമിയിൽ ഒരു ആത്മീയ ഗുരുവിന് വേണ്ട എല്ലാ യോഗ്യതകളും പൂർണ്ണമായി സ്പഷ്ടമായിരുന്നു. അദ്ദേഹവും പരീക്ഷിത് മഹാരാജാവും, അതായത് ആത്മീയ ഗുരുവും ശിഷ്യനും, ശ്രീമദ് ഭാഗവതം എന്ന മാധ്യമത്തിലൂടെ പരിപൂർണത പ്രാപ്തമാക്കി. ശ്രീ ശുകദേവ് ഗോസ്വാമി ശ്രീമദ് ഭാഗവതം അഭ്യസിച്ചത് സ്വപിതാവ് വ്യാസദേവനിൽ നിന്നുമായിരുന്നു. അദ്ദേഹമാണ് എഴുതിയത്. അദ്ദേഹത്തിൽ നിന്ന് തന്നെയാണ് ശുകദേവ് ഗോസ്വാമി അത് ഹൃദയസ്ഥമാക്കിയത്. എന്നാൽ അദ്ദേഹത്തിന് അത് കഥനം ചെയ്യാനുള്ള ഒരു അവസരം ലഭിച്ചില്ല. ആർക്ക്? സുഖദേവ ഗോസ്വാമി അല്ല, എഴുതിയത് ആരായിരുന്നു?
എഴുതിയത് വ്യാസദേവൻ. വ്യാസദേവൻ അതാണ് വ്യാസദേവൻ എഴുതി, പക്ഷെ അദ്ദേഹത്തിന് അത് കഥനം പറയാനായിട്ടുള്ള അവസരം ലഭിച്ചിരുന്നു. അതാരിലൂടെ ലഭിച്ചു? അദ്ദേഹത്തിന്റെ മകനായ ശുകദേവ ഗോസ്വാമിയാണ് ചെയ്തത്. അതാണ് അവിടെ അദ്ദേഹം എന്ന് ഇവിടെ പറയുന്നത് വ്യാസദേവൻ. പരീക്ഷിത മഹാരാജാവിന്റെ സമക്ഷം അദ്ദേഹം ശ്രീമദ് ഭാഗവതം കഥനം ചെയ്യുകയും രാജാവിന്റെ ചോദ്യങ്ങൾക്ക് നിർവിശങ്കം ഉത്തരമേകുകയും ചെയ്തു. അപ്രകാരം ഗുരുവിനും ശിഷ്യനും മോക്ഷം ലഭിച്ചു. അപ്പൊ അതാണ് പറയുന്നത്, ആരായിരിക്കണം പറയുന്ന ആള്? അതീന്ദ്രിയ അറിവ് നൽകാൻ കഴിവുള്ള ആളായിരിക്കണം, ആത്മസാക്ഷാത്കാരം ലഭിച്ച ഗുരു ആയിരിക്കണം, ശുദ്ധ ഭക്തനായിരിക്കണം. കേൾക്കുന്ന ആള് എങ്ങനെയുള്ളതായിരിക്കണം? അതീന്ദ്രിയ ജ്ഞാനം സ്വീകരിക്കാനും അത് ചോദിച്ചറിയാനും ഉള്ള ത്വരയുള്ള ആളായിരിക്കണം. ഇതാണ് നമ്മൾക്ക് ഇന്നത്തെ ഈ ശ്ലോകങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായെങ്കിൽ അത് ഗുരുവിന്റെ കാരുണ്യം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഇത് തുടങ്ങാനായിട്ട് ഭാഗവതത്തിന്റെ ആ കഥ തുടങ്ങാന ഇതാണ് അധ്യായമാണ് അധ്യായം 19 അല്ലെ. അത് അറിയാനായിട്ട്, അതായത് നമ്മൾ ഭാഗവതത്തിലേക്ക്